പ്രിയമുള്ളവരെ, കെൽപി വില്ലേജ് ബോക്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന കാഴ്ചകൾ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിൽ കണക്കാംകുന്നിൽ ബാലകേരളത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കുട്ടികൾക്കായിട്ടുള്ള ഒരൽപ്പം വിനോദങ്ങളാണ്. രസകരമായ ലൈവ് കാഴ്ചകളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ലിയാൻ എൻ്റെ പുറത്ത് മെസ്സിന്റെ നമ്പർ കൊടുത്തേക്കണ് 10 ജേഴ്സി നമ്പർ. മോന്റെ പേരെന്താ? എൻ്റെ പുറത്ത് 30. അതെന്താ കാര്യം? ഇന്റർ മിലാനില് 10 ആയിരുന്നു. മിയാമില് 30 ആണ്. ഇന്റർ മിയാമില് 10. കേട്ടില്ലേ? 30. എനിക്കാണ് തെറ്റിട്ട്, കുട്ടിയൊക്കെ തെറ്റിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം തരാം, നമ്മളെ കുട്ടികളാണ് കേട്ടോ. കുട്ടികളൊക്കെ മെസ്സിന്റെ ആരാധകർ, ഇവർ രണ്ടാളും മെസ്സിന്റെ ആരാധകർ കേട്ടോ. അപ്പോൾ എനിക്ക് സംശയം വന്നു, ഒരാൾ ജയിച്ചുമ്പോൾ 10, ഒരാൾ ജയിച്ചുമ്പോൾ 30. എന്താ കാര്യം ചോദിച്ചാൽ അപ്പോൾ അതിന് വ്യക്തമായ ഉത്തരം തന്നിട്ടുണ്ട്. ഒരു സംഭവം. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? 10 കളിക്കും, ഫുട്ബോൾ കളിക്കും. അങ്ങനെ ഫുട്ബോളിന്റെ ആൾക്കാരാണ്. ഓ, അപ്പം അങ്ങനെ കേട്ടാ. ഇതാണ് പുതിയ ജനറേഷൻ. ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും കൈയടിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. പ്രിയമുള്ളവരെ, കണ്ട കാഴ്ചകളിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഗ്രാമീണ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളത്. ഗ്രാമപ്രദേശങ്ങളിലെ കുരുന്നുമക്കളുടെ വിനോദങ്ങൾ തന്നെയാണ് ഇനിയും നമുക്ക് കാണാനുള്ളത്. പ്രേക്ഷകർ ഇവിടെ ഒരുപാട് വലിയ ആൾക്കാരെ കാര്യമായിട്ടത് മഞ്ചാടി കളിയാണല്ലോ കേട്ടോ. മഞ്ചാടിക്ക് പകരം അവർക്ക് മുത്താണ് കൊടുത്തിട്ടുള്ളത്. ഒരു കാര്യമായിട്ടുള്ള വെറുക്കലാണ്. ക്യാമറയ്ക്ക് നോക്കണ്ട, കൊച്ചു അങ്ങോട്ട് നോക്കിക്കോളി, തോൽക്കൂലേ? കൂടുതൽ വെറുക്കിയിരിക്കല്ലേ സമ്മാനം? കഴിഞ്ഞാ? സമയം കഴിഞ്ഞ്. ഇതിലിപ്പോ ആരെ ജയിച്ചി? ആരെ ജയിച്ചാള് പറയണേ? ആരെ ജയിച്ചു? ആകെ പ്രശ്നമായ ഒന്നായിട്ട് എല്ലാരും ജയിച്ചാ? മോനെ ജയിച്ചത്? മോനെ പേര് പറഞ്ഞ? അമൻ. അമനാണ് 1-ാം സ്ഥാനം. അപ്പൊ 2-ാം സ്ഥാനം മോളെ പേരെന്താ? കുട്ടി ജയിച്ചാ? കുട്ടി ജയിച്ചിക്കണല്ലേ? 1-ാം സ്ഥാനം ആയിരിക്കും. ഒന്നുകൂടി പറയാം, കേട്ടിട്ടില്ലേ അവര്? ഫാത്തിമ അർഷ എന്നാണ് കുട്ടിന്റെ പേര്. കുട്ടി ജയിച്ചിക്കണല്ലേ? കുട്ടി ജയിച്ചണോ? അല്ലാ, ഓള് കാണിച്ചു തരുന്നു കേട്ടാ. കണ്ടില്ലേ ഓള് ഇത്രയും തോന്നെ പെറുക്കി? പെറുക്കി നോക്കട്ടെ, കാണട്ടെ. അതാണ്ടാ ഈ കൊച്ചു ജയിച്ചിരിക്കുന്നതാണ്. ഇവിടെ സത്യത്തിൽ ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരും ജയിച്ചില്ലേ? മോൻ ജയിച്ചാ? പറയും ജയിച്ചാ? അപ്പൊ അതിൽ പങ്കെടുത്ത എല്ലാവരും ജയിച്ചു അല്ലേ? ആരും തോറ്റിട്ടില്ല. അതാണ്. അപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കട്ടെ, ഈ മഞ്ചാടി മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരും എന്ത് ചെയ്തിട്ടുണ്ട്? ജയിച്ചിട്ടുണ്ട്. അത് ജയിച്ചിട്ടില്ല എന്നിട്ട് പറഞ്ഞ ഇവിടെ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് എല്ലാവരും ജയിച്ചതായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. നിഷ്കളങ്ക മനസ്സിനുടമകളായ കുരുന്നുമക്കളുടെ താല്പര്യങ്ങളും അവരുടെ സന്തോഷങ്ങൾക്കും അവരുടെ വിനോദങ്ങൾക്കും വേണ്ടി ഇതുപോലൊക്കെ സമയം ചെലവഴിക്കുന്നതും ഇതുപോലൊക്കെയുള്ള പരിപാടികൾ കൊണ്ടുവരുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ഇവരെന്ത് ചെയ്യുന്നുണ്ട്? പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. ഫുട്ബോളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പുറകിലായിട്ട് ധാരാളം ട്രോഫികൾ അണിനിരന്ന് കാണുന്നുണ്ടാവും. അപ്പോൾ ഇത്തരം പരിപാടികളൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ടാകും എന്നൊരു തിരിച്ചറിവിലാണ് പ്രേക്ഷകരിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കുട്ടികൾക്ക് സാധിക്കുന്ന കുട്ടികളുടേതായിട്ടുള്ള 10 പുതിയ വിനോദങ്ങളാണ് കസരക്കളി, ബലൂൺ പൊട്ടിക്കൽ, കുപ്പിയിൽ വെള്ളം നിറക്കൽ, ഇതുമായി ബന്ധപ്പെട്ട കുറേ കാഴ്ചകൾ. അതുപോലെ തന്നെ സുന്ദരിക്ക് പുട്ടുതൊടൽ എന്നൊരു പരിപാടി തൊട്ടുവായ്ക്കിൽ വരാനുണ്ട്. രസകരമായ കാഴ്ചയാണ്. അതിലൂടെ ഒരുപാട് ചിരിക്കാനും ചിന്തിക്കാനുള്ള കാര്യങ്ങൾ അതിലുണ്ട്. തുടർന്ന് അങ്ങോട്ടും ഇതുപോലൊക്കെയുള്ള കുരുന്നുമക്കളുടെ വിനോദങ്ങളും കാഴ്ചകളും അവരുടെ നിഷ്കളങ്ക മനസ്സിലൂടെ വരുന്ന ആശയങ്ങളും സംസാരങ്ങളും കളിചിരികളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. ഇവിടെ ധാരാളം ആളുകൾ മരച്ചുവട്ടിലൊക്കെ വിശ്രമിക്കുന്നുണ്ട്. ഇവരൊക്കെ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ആളാണ്. ഇതുപോലെ കുറേ കൊച്ചുമിടുക്കന്മാരുണ്ട്, കുസൃതികൾ. അപ്പോൾ അങ്ങനെ ഈ കുരുന്നുമക്കളുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. അവരുടെ വിനോദങ്ങളും അവരുടെ താല്പര്യങ്ങൾക്കും വേണ്ടി അവരെ ഇവിടെ ഓരോരുത്തർ മസിൽ കാണിച്ചിട്ടുണ്ടാകും. കമ്പോലിക്ക് പങ്കെടുക്കാൻ പോകുന്ന ആൾക്കാരാണ്. എനിക്ക് മസിൽ കാണിച്ചു തരാം, ഞാൻ കമ്പോലിക്കാനുള്ള ആരോഗ്യം ഉണ്ടാന്ന് ചോദിച്ചു പറഞ്ഞുതരാം. ഓക്കെ, അതാണ് ഇപ്പം നേരത്തെ കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും
എന്തുണ്ട്, പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്. വിന്നറായിരിക്കുന്ന ആളുകൾ, മത്സരത്തിൽ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ നേടിയ ആൾക്ക് ട്രോഫി, അതുപോലെ തന്നെ ക്ലബ്ബുകൾ, തൊട്ടടുത്ത ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ക്ലബ്ബുകളുണ്ട്. ഗുരുതമക്കൾ കളിക്കുന്ന അവരിപ്പോൾ അവരെ ക്ലബ്ബുകൾ, അവരെ ടീമെന്ന് പറഞ്ഞാൽ പറമ്പും മറ്റുള്ള ഭാഗങ്ങളൊക്കെ കിട്ടുന്ന ഒഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ അവരതിനു വേണ്ടി ഉപയോഗപ്പെടുത്തും. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിനോദമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിനോദം തന്നെയാണ്. അപ്പോൾ കുരുന്ന് പ്രായത്തിൽ തന്നെ പിച്ച വെക്കാൻ തുടങ്ങുന്ന കാലം തന്നെ ഒരു ബോൾ കിട്ടിയാൽ അതിൻ്റെ പിന്നാലെ ഓടുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ആയിട്ടുള്ള പ്രാദേശിക തലത്തിൽ ഒരു ഗ്രാമത്തിൻ്റെ ഒരു വാർഡിൻ്റെ പ്രവർത്തനമാണത്. ബാലകേരളം കളിച്ചപ്പാണ് ഈ പരിപാടി. അതിൻ്റെ ബാനറിലാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടന കുട്ടി ബാല വിഭാഗത്തിനെ കൊണ്ടുവരുന്നതിനും അവരുടെ താല്പര്യങ്ങളും അവരുടെ കൈവന്യൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ 4-ാം വാർഡിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്, പ്രോഗ്രാമാണ്. എന്തുകൊണ്ടും അവർ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ വ്യക്തിപരമായിട്ട് അനുകൂലിക്കുന്നു. ഇതുപോലൊക്കെ കുരുന്നു മക്കളുടെ താല്പര്യങ്ങൾ, അവരുടെ ചിന്തകളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരു തെറ്റായ മാർഗ്ഗങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിൽ നിന്ന് അവരെ പിന്നോട്ട് നയിക്കാൻ, അതുപോലെ തന്നെ അവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയരാനുള്ള സാഹചര്യങ്ങളും എന്തായാലും പല പല കോണുകളിൽ നിന്ന് വരുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതിനർത്ഥം മറ്റുള്ള പാർട്ടിക്കാർ ചെയ്യുന്നില്ല എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഈ വിഷയം ഇതായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ പറയുന്നു എന്ന് മാത്രം. ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറി ഘടനയ അബ്ദുൽ സാഹിബിനെ കണ്ടു. അങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കുപ്പിയിൽ വെള്ളം നിറക്കുന്ന കാഴ്ചകളാണ്. സോഡ കുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ബക്കറ്റിൽ വെള്ളമുണ്ട്. അതിൽ കൈക്കോപ്പിൽ കോരിക്കൊണ്ടുവന്ന് ഇതിൽ ഏറ്റവും കൂടുതൽ വെള്ളം നിറക്കുന്നവരാരാണോ അവരാണ് വിജയികൾ. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെയുള്ള മത്സരമുണ്ട്. മുഴുവൻ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോയുടെ ലെങ്ത് വർദ്ധിക്കും എന്ന തരത്തിൽ വളരെ കുറഞ്ഞ ഭാഗങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷേ അതിൽ സുന്ദരിക്ക് പൊട്ടുതൊടുക എന്നൊരു കാഴ്ച വരാറുണ്ട് തൊട്ട് പുറകിലായിട്ട്. അത് നിങ്ങൾ രസകരമായ ഒരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. കുട്ടികൾ ചെയ്യുന്ന ഓരോ മത്സരങ്ങളും അവർ കാണിക്കുന്ന ഓരോ കുസൃതികളും എന്നും നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്നതാണ്. തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ മനസ്സിനമിതമായ മാനസിക പിരിമുറുക്കങ്ങളൊക്കെ നേരിടുന്നവരാണ് നമ്മളൊക്കെ. അപ്പോൾ അത്തരം മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ റിലീസ് ചെയ്യുന്നതിന് വേണ്ടി, മനസ്സിന് റിലാക്സ് കിട്ടുന്നതിന് വേണ്ടി നമുക്കത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. മുഹമ്മദ് ആസാൻ TOP എന്നീ കുട്ടികളെ പൊട്ട് തൊട്ടുണ്ട്. പൊട്ട് ഇതാണ് ഇവിടെ പൊട്ട്. പൊട്ടിട്ട് എപ്പോൾ ശരിയായി വെയിറ്റ് അളവൊക്കെ എടുത്ത് കറക്റ്റ് ആകുന്നുണ്ട്. തോറ്റാ ആട്ടാ അതാ ഇവിടെ കവളത്ത് പൊട്ടിട്ടുണ്ട്. മാറിക്കൊടുക്ക് പൊട്ടിട്ടെ മാറിക്കൊടുക്ക്. ഒരാൾ പൊട്ടിടാൻ വരണ്ടേ. ഇപ്പൊ ശരിയാക്കി തരാം. ഇപ്പൊ ശരിയാക്കി കണ്ണ് കണ്ടിരുന്നു അവർക്ക്. ഇവിടെ സംഭവം ഇവിടെ എന്താ ഇവിടെ നോക്കാം. ഈ ആളാട്ടാ ഒപ്പിട്ട് മാറിക്കളി. ചായ അത് കഴിഞ്ഞിട്ട് കുടിച്ചാ. ചായ കുടിച്ചാനായിട്ടില്ല. ഇപ്പൊ ശരി എല്ലാരും ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ. അടുത്തൊരാള് അവിടെ കണ്ണും കെട്ടി വരാൻ തയ്യാറെടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിപ്പട്ടാളം അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന കാര്യമായ ചർച്ചയിലാണ് അവരിട്ടോ. അവരിങ്ങനെ അവരുടേതായിട്ടുള്ള ലോകത്ത് നിന്ന് കാര്യങ്ങളെ നോക്കിക്കാണുന്ന സന്തോഷകരമായ കാഴ്ചകളാണ്. നിഷ്കളങ്ക മനസ്സിനുടമകൾ ഇങ്ങനെ കാണിക്കുമ്പോൾ അതൊന്ന് എടുത്ത് കാണിച്ചതാണ് നിങ്ങളിലേക്ക്. ഇങ്ങോട്ട് മാറിക്കടി മക്കളെ. കിട്ടി സംഭവം കണ്ടു. അളവ് കറക്റ്റായി.
ആ അതാട്ടാ അതാണ് ഇവിടെയാണ് പൊട്ടിടേണ്ട സ്ഥലമാണ് കേട്ടോ കണ്ടാൽ ഇവിടെ കണ്ണിൻ്റെ നേരെ തായിട്ട് നമ്മളിപ്പോൾ ഒരു ആഗ്രഹമുണ്ട് നമുക്ക് പൊട്ടിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പൊട്ട് കൊടുക്കാൻ പോയിട്ടാ ആഗ്രഹമാണ്. അപ്പോൾ കുഞ്ഞു മോളായതുകൊണ്ട് ഉമ്മേനാണ് അവിടെ പൊട്ടിടാൻ പോയാ പൊട്ടിട്ടാ സുന്ദരിക്ക് പൊട്ടിട്ടാ എവിടെ പൊട്ടിട്ട് ആ എവിടെ ഇട്ടത് സ്ഥലം എന്നറിയില്ലല്ലേ എവിടെ ഇട്ട് കുട്ടി പൊട്ടിട്ട് കാണിച്ചിരുന്നു നോട്ടെ കാണിച്ചിട്ടാ ഓള് പൊട്ടിട്ട് കാണിച്ചിരും ഇപ്പൊ കാണിച്ചിട്ടാ ഇവിടെ ഒരാള് പൊട്ട് ആ അതാണ്ട ഇവിടെയാണ് പൊട്ടിട്ടുണ്ട് ഇനി എല്ലാവരും പഠിച്ചോളി അല്ലേ അവിടെ പൊട്ടിട്ടുണ്ട് കുട്ടി പറയുന്നുണ്ട് അവിടെയാണ് പൊട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പൊ ഇതായിട്ട് അടുത്ത ബാച്ച് വരുന്നുണ്ട് പൊട്ടിടാന്. പൈപ്പ് തിരിച്ചണ്ടാ ആ കൈയിട്ട് അതാ തപ്പി മോള് നോക്ക്. അയ്യേ പൊട്ട് എവിടെ ഇടണ്ടെന്ന് ഇപ്പൊ ഓള് കാണിച്ചു തരും. ശരിക്കും ശ്രദ്ധിച്ചോളി. ആ അതാണ് ആ പൊട്ടിട്ട സ്ഥലം ഇവിടെ കേട്ടാ സുന്ദരിക്ക് ഇവിടെ പൊട്ടിട്ടുണ്ടല്ലേ ഇവിടെ ഒന്നും അറിയില്ലേ അതേമാർക്ക് പൊട്ടിട്ട് കാണിച്ചു തന്നെ കേട്ടാ. ഇതാ പൊട്ടിട്ട് അടുത്ത ആള് പോവാണ്. ഇവിടെ ഇനി എവിടെ പോയിട്ട് പൊട്ടിടും നമുക്ക് നോക്കാം. പുറപ്പെട്ടിട്ടുണ്ട് വരുന്നുണ്ട്. ഇപ്പൊ ശരിയാക്കി തരും വെയിറ്റ് ചെയ്യും. ആ പൊട്ട് എവിടെയുണ്ടെന്ന് ഇവര് പഠിപ്പിച്ചു തരും. ഇവൾക്ക് കാണിച്ചു കൊടുക്കുക ഇതാ അവിടെ നമ്മള് ശരിക്കും പ്ലാൻ ചെയ്തിട്ടൊക്കെ ആലോചിച്ച് ചെയ്താലട്ടാ. ഇത് സമയം വൈകിയതാണ് ചോദിക്കില്ല. അതാണ് അതാ ആ കുട്ടി ഇതാ പറയണേ അവിടെ അല്ല എവിടെയാണ് മോളെ ഓള് പറഞ്ഞു കൊടുക്കണ്ട് അവിടെ അല്ല ഇവിടെ പൊട്ടിട്ട് കൊടുത്ത് ഇവിടെയാണ്. അപ്പൊ വലിയ പ്രശ്നമായി ആ കുഞ്ഞുമോള് പറഞ്ഞേ നമ്മളെ ഫോണൊക്കെ ഇപ്പോൾ തട്ടി മറിച്ചിടും. അടുത്ത ആള് പൊട്ടിടാൻ വരുന്നുണ്ട്. സുന്ദരിക്ക് പൊട്ടും കൂടി ഇട്ടിട്ട് സുന്ദരിയാക്കാനുള്ള പരിപാടിയാണ്. ഓളിപ്പോ ജനാത്മ പൊട്ടിടാനുള്ള പരിപാടിയാണ്. നീ കണ്ട് പഠിച്ചോളി എവിടെയാണ് പൊട്ടിടല്ലേന്നൊക്കെ അവള് പഠിപ്പിച്ചു തരും. കറക്റ്റ് ഇങ്ങനെ എന്ന സ്ഥലത്താണ് കേട്ടാ. ഒപ്പിട്ടാ അതല്ല പൊട്ടിട്ടാ ഇതാട്ടാ ആ ഇവിടെയാണ് പൊട്ടിടുന്നത്. അടുത്തൊരാൾ വരുന്നുണ്ട്. എല്ലാവരും മാറി നാടിന്ന് ഇവിടെ പറയേണ്ടതുണ്ട് കഴിയിട്ടും പൊട്ടിട്ടിട്ട് തന്നെ കാര്യല്ലേ. ആ നീ എവിടെ പൊട്ടിട്ടെന്ന് ഇപ്പം പറഞ്ഞുതരും. ആ ഏകദേശം ഈ ഭാഗത്തായിട്ട് വരും എന്നാണ് പറഞ്ഞല്ലേ. ആ അതാണ്ടില്ലേ ഇവിടെ ഇട്ട പൊട്ടാണ് കേട്ടാ. ഈ ചുണ്ടിന്റെ സൈഡിലായിട്ട് വരും. അവള് ഈ ഇതില് കപ്പ് കൊണ്ടുപോകുന്ന ആളോ ഇയാളാ. ആ ഓള് എവിടെ പൊട്ടിടണമെന്നുള്ള ഇപ്പൊ ശരിയാക്കും. ആ അതാ വേണ്ട കറക്റ്റ് ആക്കുന്നുണ്ട്. നീ ഓള് എവിടെ പൊട്ടിടണം എന്നാണ് പഠിപ്പിച്ചു. സുന്ദരി സുന്ദരിക്ക് പൊട്ട് എവിടെ ഉള്ളത് എന്നിട്ടാ പറഞ്ഞേനെ. ആലോചിച്ച് ചെയ്തോളി. നമ്മൾ പറഞ്ഞേക്കണ്ട ശരിക്കും ആലോചിച്ച് സ്വന്തം ഇഷ്ടത്തിന് തീരുമാനിച്ചിട്ട് പൊട്ടിടണോ. പൊട്ടിട്ടുണ്ട് ഇവിടെ ഏകദേശം ഇവിടെ ആയിട്ട് കേട്ടാ. പൊട്ടിട്ട് നമ്മൾ ചാടിച്ചാൻ പോവാ. ആ ലക്ഷ്യം കണ്ടെത്തിക്കണം. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ടൊക്കെ ആലോചിച്ച് മുണ്ടാൻ പാടില്ല. കോൺസെൻട്രേഷൻ പോകണ്ടെന്ന് പറഞ്ഞു. വളരെ പേടിപ്പിച്ചത് വർക്കുണ്ട്. അതാ ഒരു ചില്ലറട്ടാ. ഞാൻ വെറുതെ അല്ല എന്നോട് മുണ്ടരുതെന്ന് പറഞ്ഞത്. തയ്ച്ചു പിടിച്ചിരുന്നാണ്. അടുത്താള് മുമ്പൊന്ന് മാറിക്കാളി കണ്ടവരെ മൂത്ത് കുത്തും. പ്രിയമുള്ളവരെ, കുട്ടികൾ പൊട്ടിടാൻ വേണ്ടി അവർക്കുള്ള കണ്ണ് കെട്ടിക്കൊടുക്കുന്നതും അവരെ കൊണ്ടുവരുന്ന കാര്യങ്ങൾക്ക് ചുമതല വഹിക്കുന്നത് ഇവിടുത്തെ വാർഡ് മെമ്പർ തന്നെയാണ്. സാജിദ മെമ്പർ എന്ന് പറയും. അപ്പോൾ ജനപ്രതിനിധി
അവിടുത്തെ തൻ്റെ ഗ്രാമത്തിലെ കുട്ടികളെ ഇത്തരം വിനോദങ്ങളിലൊക്കെ ഏതുമാത്രം പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ കാഴ്ചയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആരാപ്പത്? എന്താ സംഭവം? കണ്ട അവസാന മത്സരാർത്ഥിയാണ്. ആലോചിച്ചിട്ടോ ടൈമുണ്ട്. അതാണ് ഇവിടെയാണ് പൊട്ടുള്ളത്. തുടർന്നുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ. താങ്ക്സ് ഫോർ വാച്ചിങ്. ജയ് ഹിന്ദ്.